ചുമ പനിയെക്കുറിച്ചൊന്നും കിതാബിൽ വ്യക്തമായി ജമാഅത്ത് വരണോ വേണ്ടോ എന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കുന്ന, അവരുടെ വരവ് കൊണ്ട് മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കുന്ന ചില കാര്യങ്ങൾ ഉണ്ടായാൽ ജമാഅത്തിൽ വരേണ്ടതില്ല എന്നും തടയപ്പെടണമെന്നും അബ്രസ് വെള്ളപ്പാണ്ട്, മജ്ദൂം കുഷ്ഠരോഗി, അതുപോലെ തന്നെ ആയിൻ കണ്ണേറുകാരൻ, ഇവരെയൊന്നും ജമാഅത്തിനെ തൊട്ട് തടയപ്പെടണം. അവരുടെ ഉപദ്രവം മറ്റുള്ളവർക്ക് ഉണ്ടാകുന്നത് കൊണ്ട്, വെള്ളപ്പാണ്ടുകാരനെ കൊണ്ട്, അതുപോലെ തന്നെ കുഷ്ഠരോഗിയെ കൊണ്ട്, കണ്ണേറുകാരൻ്റെ കണ്ണൻ്റെ കണ്ണേറ് വഴി ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൊണ്ട്, ഇതെല്ലാം കൊണ്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അവരെ തടയപ്പെടണമെന്നും, ആ തടയപ്പെടൽ നിർബന്ധമാണോ അല്ല സുന്നത്താണോ, അത് നിർബന്ധമാണ്. കാരണം ഉപദ്രവം ഉണ്ടാകുന്നത് കൊണ്ട് അവരെ തടയൽ നിർബന്ധമാണ് എന്നതാണ് നബി റളിയല്ലാഹു തആല അൻഹു സഹീഹുൽ മുസ്ലിമിൽ ചർച്ച ചെയ്തതായിട്ട് ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരെ തടയപ്പെടണം. അപ്പോൾ അതുപോലെ തന്നെ കരീഹായ രീഹ്, ദുർഗന്ധമുള്ളവർ, അവരും ജമാഅത്തിൽ നിന്ന് തടയപ്പെടേണ്ടതാണെന്ന്. കാരണം അവരും ജമാഅത്തിൽ വരേണ്ടതില്ല. അപ്പോൾ ഇങ്ങനെയുള്ള വരുമ്പോൾ ഇതെല്ലാമാണ് മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാകുന്ന ആളുകളാവുമ്പോൾ അവർ ജമാഅത്തിൽ വരേണ്ട, തടയപ്പെടണമെന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വിശദീകരിക്കുമ്പോൾ, ഇപ്പോഴുണ്ടാകുന്ന ഈ ചുമയും പനിയും ഭീതിപ്പെടുത്തുന്ന കൊറോണ എന്ന രോഗം രാജ്യം മുഴുവൻ അല്ലെങ്കിൽ ലോകം മുഴുവൻ ഭീതിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന രോഗം, ജാഗ്രത പാലിക്കണമെന്ന് ലോകത്തെ മുന്നറിയിപ്പ് ഭരണകൂടം മുഴുവൻ, വിശ്വഗ്രന്മാരും എല്ലാവരും അത് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരിക്കുമ്പോൾ, വിശേഷിച്ച് നമ്മുടെ കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി ആ വിഷയത്തിൽ പനിയും ചുമയും ഉള്ളവർ പൊതുകാര്യങ്ങളിൽ പങ്കെടുക്കരുത്, വളരെ ആളുകൾ ഒരുമിച്ച് കൂടുതൽ തന്നെ സൂക്ഷിക്കണമെന്നും, വിശിഷ്യ പനി ചുമയുള്ള ആളുകളൊന്നും പൊതുകാര്യങ്ങളിൽ പങ്കെടുക്കാതെ മാറി നിൽക്കണമെന്നും പറയുമ്പോൾ, അത് അവരിലേക്ക് പകരാനോ അല്ലെങ്കിൽ അവർ മുഖാന്തരം മറ്റുള്ളവർക്ക് ഉണ്ടാകാനോ സാധ്യത കൂടുതൽ ഉണ്ടായത് കൊണ്ടായിരിക്കണമല്ലോ അങ്ങനെ പറയുന്നത്. അതുകൊണ്ട് അവരും അതിൽ നിന്ന് ഒഴിവായി നിൽക്കാമെന്നാണ് ഈ മറ്റുള്ളവർ ഒഴിവാകണം എന്ന് പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഈ വിഷയം ഫത്താവുൽ കുബറ 1/212 ചർച്ച ചെയ്യുന്നുണ്ട്.